വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നല്ല വലിപ്പമുള്ള ചെമ്മീനാണ്. അതൊരു 15 എണ്ണം ഉണ്ട്. 2 വലിയ പച്ചമുളക്, 1 തക്കാളി, 2 മീഡിയം സൈസ് സവാള, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ആദ്യം തന്നെ ചെമ്മീൻ നല്ല വൃത്തിയായി കഴുകി ഉപ്പും മഞ്ഞളും ഇട്ട് കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ ഫുൾ ഫ്ലെയിമിൽ 4 വിസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് 4 വിസിൽ വേണ്ടി വന്നു. എൻ്റെ വാഷറിൻ്റെ കംപ്ലയിൻ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം. ഫുൾ ഫ്ലെയിമിൽ 4 വിസിലിട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് നമ്മൾ ചെമ്മീൻ വേവിച്ച് വെച്ചു. ഇനി നമ്മൾ ഈ ഒരു ചെമ്മീൻ ഒന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ മിക്സാക്കി നന്നായിട്ടൊന്ന് മിക്സാക്കണം. മിക്സാക്കിയിട്ട് നമുക്കൊന്ന് ഷാഡോ ഫ്രൈ ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചട്ടിയിൽ നമ്മൾ കറി വെക്കുന്ന അതേ ചട്ടിയിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു. എന്നിട്ട് ചെമ്മീൻ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഷാഡോ ഫ്രൈ ആക്കി കൊടുത്തു. നമ്മൾ ചെമ്മീനൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ബാക്കിയുണ്ടാവും. അതിൽ തന്നെ ഇട്ട് നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കൂടെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. എന്നിട്ട് അപ്പോഴത്തേക്കൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇത് ഈ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കുറച്ച് അളവ് പറയുന്നത്, എനിക്കൊരു വലിയ 15 ചെമ്മീനാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അളവാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങളിടുമ്പോൾ നിങ്ങളുടെ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നതിനനുസരിച്ച് നിങ്ങളിടണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ ചെമ്മീൻ ആദ്യം വേവിച്ച് വെച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു 5 മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. നന്നായിട്ട് ആ ഒരു തിള വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളവിടെ ഷാഡോ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ ചെമ്മീനും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് നമ്മൾ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ഒരു നുള്ള് പഞ്ചസാര, ഒരു ടേസ്റ്റിന് വേണ്ടി ആ ഉപ്പും എരിവൊക്കെ കൂടി ഒന്ന് ബാലൻസ് ചെയ്യുന്ന ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് സ്പെഷ്യൽ ടേസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ റോസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. ഇനി 2 തുള്ളി ലെമൺ ജ്യൂസ്, അതായത് നാരങ്ങാനൂര് ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം. അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാവും. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു കളറും ആ ഒരു ഭംഗിയും കാണുമ്പോൾ തന്നെ അറിയാം. അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ചില കറികളുടെ ടേസ്റ്റ്. അതേമാതിരി തന്നെ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ആ ഷാഡോ ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീനും കൂടെ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.